ഞാൻ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് നമുക്കൊന്ന് ചതച്ചെടുക്കാം. കുറച്ച് ജീരകം, വെളുത്തുള്ളി. ചൂടുകാലം ആയതുകൊണ്ട് നമ്മളെല്ലാവരും തണുപ്പുള്ള വെള്ളം കുടിക്കണ കാരണമുണ്ട് തൊണ്ടവേദന, അതുപോലെ കഫക്കെട്ട്, ചുമ എല്ലാം നമുക്ക് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു റെമഡി ആയിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. ഇത് ചെറിയ പീസ് ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി. നിങ്ങളുടെ കയ്യിൽ ഈ ഹെർബ്സ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ. തൈം ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഹെർബ്സ് വേണമെങ്കിൽ കുറച്ച് വെള്ളം വെച്ച് തിളപ്പിച്ചതിന് ശേഷം കുറച്ച് അതിലേക്ക് ആഡ് ചെയ്ത് നന്നായി തിളപ്പിക്കുക ഒരു 5 മിനിറ്റ്. അതിനുശേഷം ചെറിയ ചൂടോടുകൂടി നമുക്ക് വേണമെങ്കിൽ അതും ഉപയോഗിക്കുക കേട്ടോ. കഫ് ആൻഡ് കോൾഡിന്. കുറച്ച് ചെറുനാരങ്ങയുടെ നീരാണ്. ഞാൻ കുറച്ച് കല്ലുപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 5 മിനിറ്റ് തിളക്കട്ടെ. നിങ്ങൾക്ക് വേണമെങ്കിൽ കല്ലുപ്പ് ചൂടുവെള്ളത്തിലിട്ടിട്ട് ചെറിയ ചൂടോടുകൂടി ഗാർഗിൾ ചെയ്യാം. അത് തൊണ്ടവേദന കുറയ്ക്കും. അതൊക്കെ ഒന്ന് നോക്കിക്കോളൂ. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. ഞാൻ ഫ്ലാസ്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ചേർത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് ചെറിയ ചൂടോടുകൂടി നമുക്ക് ഇടവിട്ട് കഴിക്കുക. എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.